ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബൈ പണ്ട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ തൃപ്പരപ്പ് അരുവി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നമ്മളവിടെ പോകുന്നതിനിടയ്ക്ക് കരിക്ക് കുടിക്കാൻ നിർത്തിയാണ്. തൃപ്പരപ്പിന് ഇന്ന് 10 കിലോമീറ്റർ 30 രൂപ ഒരു കരിക്ക്. 35 40 രൂപയ്ക്ക് 30 രൂപ சொன்னேன். 35 சொன்னேன். உங்களுக்கு காது கேட்டுருக்கேன். எனக்கு அது கேட்கும். ஆദ്യം 30 சொன்னேன். 35 சொன்னேன். ഇത് പിടിക്കോ? ഇത് കഴിക്കാം. അങ്ങനെ എടുത്തിടാം. കൊള്ളാം. ഇത് സ്ട്രേറ്റ് റോഡല്ല, നമ്മൾ പോകുന്ന ഒരു പോക്കറ്റ് റോഡ് വഴിയാണ് ഇപ്പോൾ കയറി പോകുന്നത്. ഇത് വണ്ടിക്ക് വരുമ്പോഴത്തേനും നേരെയുള്ള റോഡിൽ തന്നെ വന്നാൽ മതി. ആ റോഡ്, ഈ റോഡ് മെയിൻ റോഡ് വന്ന് മുട്ടുന്നത് ഇവിടെയാണ്. നമ്മൾ ഇടയ്ക്ക് ഒരു പോക്കറ്റ് റോഡ് വഴി കയറി വന്നു. ഇത് തന്നെയാണ് മെയിൻ റോഡ്. തൃപ്പരപ്പ് അരുവി ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം. ഓ, ഇതെന്നെ ടെമ്പിളാ? ഓക്കെ, ഇവിടെ ഒരു അമ്പലമുണ്ട്, കോവിൽ. അപ്പം നമ്മൾ ഇതുവഴിയാണ് പോകേണ്ടത്. ഇവിടെ ഒരു ബോട്ടിങ് സംഭവങ്ങളൊക്കെ ഉണ്ട്. വെള്ളം വേറെ സാധനം. ഓക്കെ, ബോട്ടിങ് അല്ല, ഇവിടെ ഷൂട്ട് ചെയ്യല്ലോ പടം. മൂവി ഷൂട്ടിംഗ് എല്ലാം എങ്കിൽ ഓ, അടിപൊളി, സൂപ്പർ. അവിടെ ഒരു ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൃപ്പരപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു അരുവിയാണ്. അപ്പോൾ ഈ വരുന്ന റൂട്ടാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ വീഡിയോയിൽ കാണിച്ചത്. ഇപ്പോൾ നമ്മൾ മാർത്താണ്ഡത്തു നിന്ന് വരുമ്പോഴത്തേക്കും മാർത്താണ്ഡത്തു നിന്ന് ഒരു 18 കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ളത്. അപ്പോൾ ഇതാണ് സ്ഥലം. ഇവിടെ ഷൂട്ടിങ് സംഭവങ്ങളൊക്കെ നടക്കുന്നതാണ്. സൂപ്പർ സ്പോട്ടാണ്. നമുക്ക് ഇറങ്ങിപ്പോകാം.
कर्पूरगौरं करुणावतारं संसारसारं भुजगेन्द्रहारं कर्पूरगौरं करुणावतारं संसारसारं भुजगेन्द्रहारं सदा वसन्तं हृदयवृन्दे भवं भवानी सहितं नमामि ചടി എവിടെ സേഫ് അല്ലേ? ആ സൂപ്പർ. ഓക്കെ മെയിൻ പ്ലേസ് ആണ്. ഓ ഓക്കെ. അവിടുത്തെ നാടത്തിലിരിക്കണം. അപ്പോൾ അങ്ങനെ ഫോട്ടോ എടുക്കണം. ഓ സൂപ്പർ. ഇവിടുത്തെ ഇറങ്ങാൻ പറ്റുമോ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിത് തൃപ്പരപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ ഈ കോവിഡ് കാരണം ഇപ്പോൾ തൽക്കാലം ഇത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ബോട്ടിങ് ഇപ്പോൾ ഉണ്ടോ? ഇല്ല, ക്ലോസ് പണിയാ? ഓക്കെ. അപ്പോൾ ഇതാണ് സ്ഥലം. വന്നു കഴിഞ്ഞാൽ അവിടെ കുളിക്കാം. നമുക്കെന്താ പറയുക, ഈ സ്ഥലത്തൊക്കെ നമുക്ക് കുളിക്കാൻ കുഴപ്പമൊന്നുമില്ല. അവിടെ വാട്ടർ ഫോൾസിൽ വെള്ളച്ചാട്ടത്തിൽ അവിടെ മാത്രമേ ഉള്ളൂ എന്താ പറയുക നമുക്ക് ഇറങ്ങാൻ പറ്റാത്തത്. Like a bird on a tree, I'm just sitting here. I got time, it's clear to see. From up here, the world seems small. We can sit together. It's so beautiful, you and me. We meant to be in the great outdoors, forever free. Take a step back to see the truth around you. From a distance you can tell. You and me were meant to be outdoors, forever free. You and me, meant to be in the great outdoors, forever free. You and me,
സോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു വരുന്നു. ഇന്നത്തെ ട്രിപ്പ് അടിപൊളിയായിരുന്നു അല്ലേ സായി? ട്രിപ്പ് സൂപ്പർ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നു വരുന്നു. അപ്പോൾ എനിക്കിപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ മുതൽ പുതിയ പുതിയ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നാളെ പാക്കണം അല്ലേ? നാളെ പാക്കണം. ഓക്കെ, അപ്പോൾ സൈനിങ് ഓഫ്. യോ പായ്പടം ബ്രോ ഒരു ഓക്കെ സായി ഒന്നുകൂടെ. അപ്പോൾ സൈനിങ് ഓഫ്. യോ പായ്പടം ബ്രോ.